ഹലോ ഗൈസ്, അപ്പോ ഇന്ന് നമ്മുടെ ഓണസദ്യ സീരീസില് ഒരു തോരനാണ്. അതെ, നല്ല ഒരു ക്യാബേജ് തോരൻ. ഇപ്പൊ സദ്യയിലെ തോരനും ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളാണല്ലോ. അപ്പൊ ശരി, നമുക്ക് ഒട്ടും വൈകണ്ട, റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ തേങ്ങാക്കൂട്ടിന് വേണ്ടിയിട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു അര കപ്പ് തേങ്ങ. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. തോരൻ്റെ പാകം എന്നുള്ളൊരു കണക്കിന് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു കടായി വെച്ച് ചൂടാക്കാം. അതിലേക്ക് നമുക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പോളം കൊത്തിയരിഞ്ഞ സവാള. ഇനി ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ട് തുടങ്ങുന്ന സമയത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള എരിവിന് ആവശ്യത്തിലുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി അടുത്ത് നമുക്കിതിലേക്കുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് നന്നായിട്ട് മുരിഞ്ഞു വരട്ടെ. നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കൊത്തി അരിഞ്ഞു വെക്കണം. അപ്പോൾ അതാണ് തോരൻ്റെ കണക്ക്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ക്യാബേജ് നന്നായിട്ട് വാട്ടർ റിലീസ് അല്ലേ കുക്കാകുമ്പോൾ, അപ്പോൾ അത് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടാനായിട്ട് കുറച്ച് നേരം അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചേക്കുകയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലെ റാപ്പിൽ വെക്കുകയോ ഒക്കെ ചെയ്താൽ മതിയാവും. ഇതാദ്യം ഒന്ന് ഒന്ന് വഴണ്ട് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ തേങ്ങാക്കൂട്ടൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിതിന് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. അപ്പോൾ തീ അധികം കൂട്ടണ്ട, തീ കുറച്ച് തന്നെ വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് ഈവൻ ആയിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഒരു 5-10 മിനിറ്റ് ആ ഒരു ചൂടിൽ തന്നെ ഇരുന്നത് കുക്കാവട്ടെ. ഇതാണ്ടോ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഒരു ഫൈനൽ മിക്സ് കൂടെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ സദ്യ സ്റ്റൈൽ ക്യാബേജ് തോരൻ ഡൺ. നമുക്കൊരു ചൂടോടുകൂടി തന്നെ വിളമ്പാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.